നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത് Amazfit എന്ന് പറയുന്ന കമ്പനി പുറത്തിറക്കിയ ഒരു പുതിയ സ്മാർട്ട് വാച്ച് Amazfit GTS 2 mini എന്ന സ്മാർട്ട് വാച്ചിന്റെ വിശേഷങ്ങളാണ്. ഓർക്ക് ഈ ഒരു വാച്ച് നേരത്തെ തന്നെ Amazfit പുറത്തിറക്കിയിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഒരു അപ്ഡേറ്റഡ് വെർഷൻ വിത്ത് പുതിയ ഒരു കളറുമായിട്ട് Amazfit കൊണ്ടുവന്നിരിക്കുന്നു. ബ്രീസ് ബ്ലൂ എന്ന കളർ വേരിയൻ്റ് ആണ് ഇത്തവണ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് Amazfit GTS 2 mini എന്ന പേരിൽ ഇപ്പോൾ വീണ്ടും Amazfit പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാച്ചിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ബജറ്റ് ഫ്രണ്ട്ലി പ്രൈസിങ്ങിൽ വാങ്ങാവുന്ന അലക്സ സപ്പോർട്ടുള്ള AMOLED ഡിസ്പ്ലേ ഉള്ള ഒരു മികച്ച സ്മാർട്ട് വാച്ചാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വാച്ചിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അതിനോടൊപ്പം ഈ ഒരു വാച്ചിൻ്റെ സെയിം പ്രൈസ് റേഞ്ചിലൊക്കെ വരുന്ന മറ്റൊരു വാച്ച് കൂടിയുണ്ട്. ആ വാച്ചുമായിട്ടുള്ള ഒരു കമ്പാരിസൺ നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നതായിരിക്കും. എനിവേ Amazfit GTS 2 mini എന്ന സ്മാർട്ട് വാച്ചിൻ്റെ വിശേഷങ്ങൾ നോക്കാം. ഇവിടെ എൻ്റെ ഇടത്തെ കയ്യിലിരിക്കുന്നത് Amazfitൻ്റെ GTS 2 mini എന്ന സ്മാർട്ട് വാച്ചും വലത്തെ കയ്യിലിരിക്കുന്നത് ഇതിൻ്റെ സെയിം ഏകദേശം ഒരേ കാറ്റഗറിയിൽ വരുന്ന ബോട്ടിൻ്റെ വേവ് പ്രോ 47 എന്ന് പറയുന്ന മോഡലുമാണ്. ഇവ തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ Amazfit GTS 2 മിനിയുടെ കേസിൽ 1.5 ഇഞ്ചിൻ്റെ AMOLED ഡിസ്പ്ലേ ആണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. എന്നാൽ ഇവിടെ ബോട്ട് വേവ് പ്രോ 47ൻ്റെ കേസിൽ അത് വെറും HD ഡിസ്പ്ലേ ആണ്. അപ്പോൾ ഈ ഒരു 1.55 ഇഞ്ചിൻ്റെ AMOLED ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ Amazfit GTS 2 mini എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് വാച്ചിനകത്ത് ഡിസ്പ്ലേ നല്ല വൈബ്രൻ്റ് ആണ്, നല്ല രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം ഇതിൻ്റെ ഈ ബ്ലാക്ക് എന്നൊക്കെ പറയുന്നത് നല്ല ഷാർപ്പ് ബ്ലാക്ക് ആണ്. AMOLED ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ എപ്പോഴും സാധാരണ LCD ഡിസ്പ്ലേക്കാളും AMOLED ഡിസ്പ്ലേ ആകുമ്പോൾ ഡിസ്പ്ലേ കാണാനുള്ളൊരു ഭംഗി കൂടുതലാണ്. നമ്മൾ കണ്ണുകൊണ്ട് സാധാരണ എങ്ങനെയാണോ കാണുന്നത് അതുപോലുള്ള ഒരു കാഴ്ച സുഖം AMOLED ഡിസ്പ്ലേ ഈ ഒരു സ്മാർട്ട് വാച്ചിനകത്ത് സമ്മാനിക്കും. മാത്രമല്ല ഈ ഒരു വാച്ചിനകത്ത് AMOLED ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ എന്ന് പറയുന്ന ഓപ്ഷൻ കൂടി നൽകിയിട്ടുണ്ട്. അതായത് വാച്ചിൻ്റെ മെയിൻ സ്ക്രീൻ ഇത്തരത്തിൽ ഓഫ് ആയാൽ പോലും ഫുൾ ടൈം നമുക്ക് ഇത്തരത്തിലൊരു മങ്ങിയ വെട്ടത്തിൽ ഇതിൽ നിന്ന് ഫുൾ ടൈം നമുക്ക് ടൈം കണ്ടുകൊണ്ടിരിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ ഒരു AMOLED ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെയുമാണ് ഇത്തരത്തിൽ ഈ ഒരു വാച്ചിനകത്ത് ആ ഒരു ഓപ്ഷൻ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെയും ഫുൾ ടൈം ഇത് ഓൺ ആയിട്ട് ഇത്തരത്തിൽ മങ്ങിയ രീതിയിൽ ടൈം കാണിച്ചിരുന്നാലും ആദ്യം ബാറ്ററി കൺസ്യൂം ചെയ്യില്ല. എന്നാൽ അത്തരമൊരു ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഓപ്ഷൻ നമ്മുടെ ബോട്ടിൻ്റെ വേവ് പ്രോ 47 എന്ന മോഡൽ നൽകിയിട്ടുമില്ല. AMOLED ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെയും ബാറ്ററി കൺസംഷൻ പൊതുവെ കുറവാണ് AMOLED ഡിസ്പ്ലേ. എന്നാൽ സാധാരണ LCD ഡിസ്പ്ലേ ബാറ്ററി കൺസംഷൻ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു സ്മാർട്ട് വാച്ചിനകത്ത് അത് എക്സാക്ട്ലി സെയിം തന്നെയാണ്. ഏകദേശം 14 ദിവസത്തെ ബാറ്ററി ലൈഫ് നമുക്ക് ഈ ഒരു Amazfit GTS 2 mini എന്ന ഈ ഒരു സ്മാർട്ട് വാച്ചിന് ലഭിക്കും. എന്നാൽ ബോട്ടിൻ്റെ വേവ് പ്രോ 47 എന്ന് പറയുന്ന സ്മാർട്ട് വാച്ചിൽ വെറും 7 ദിവസത്തെ ബാറ്ററി ലൈഫ് മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. നമ്മളൊരു സ്മാർട്ട് വാച്ച് നമ്മുടെ കയ്യിൽ കെട്ടിയിരുന്നാൽ എപ്പോഴും നമ്മൾ കൂടുതലും ശ്രദ്ധിക്കുന്നത് അതിൻ്റെ ഡിസ്പ്ലേയിലേക്കാണ് അല്ലേ. അപ്പോൾ ആ ഒരു ഡിസ്പ്ലേ മനോഹരമാണെങ്കിൽ ആ ഒരു സ്മാർട്ട് വാച്ചും മനോഹരമാണെന്ന് പറയേണ്ടി വരും. അത്തരത്തിൽ ഇവിടെ Amazfit GTS 2 mini എന്ന ഈ ഒരു സ്മാർട്ട് വാച്ച് ബോട്ടിൻ്റെ വേവ് പ്രോ 47നേക്കാളും നല്ല രീതിയിൽ ഈ ഒരു ഡിസ്പ്ലേയുടെ കാര്യത്തിൽ ഒരുപാട് മുന്നിൽ നിൽക്കുന്നു. ഇതിൻ്റെ വളരെ ഷാർപ്പായിട്ടുള്ള ഡിസ്പ്ലേ ആണ് AMOLED ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെയും അതുപോലെ വളരെ പഞ്ചറായിട്ടുള്ള കളറാണ് ഈ ഒരു ഡിസ്പ്ലേ സമ്മാനിക്കുന്നത്. മാത്രമല്ല ഇവിടെ വേവ് പ്രോ 47 എന്ന വാച്ചിനെ അപേക്ഷിച്ച് Amazfit GTS 2 mini വളരെ റെസ്പോൺസീവ് ആണ് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ ഡിസ്പ്ലേ ആ ടച്ചൊക്കെ വളരെ സ്മൂത്താണ്, വളരെ ഫാസ്റ്റാണ്, വളരെ ഒരു റെസ്പോൺസ് നമുക്ക് ഈ ഒരു ഡിസ്പ്ലേയിൽ നിന്ന് നല്ല രീതിയിൽ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ Amazfit GTS 2 മിനിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ഈ ഒരു വാച്ചിൻ്റെ കൃത്യമായിട്ടുള്ള ഭാരം പറഞ്ഞാൽ വെറും 19.5 ഗ്രാം ഭാരം മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് നമ്മുടെ കയ്യിലൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഈ ഒരു വാച്ച് കയ്യിൽ കെട്ടിയിട്ടുണ്ടോ എന്ന് പോലും സംശയിച്ചു പോകും. അത്രയും ഒരു ഫെദർ ടൈപ്പ് ലൈറ്റ് വെയിറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയേണ്ടി വരും. വളരെ ലൈറ്റ് വെയിറ്റ് നമ്മുടെ കയ്യിലൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെ വളരെ ഒരു ഭംഗി ഈ ഒരു സ്മാർട്ട് വാച്ച് നൽകുന്നുണ്ട്. എന്നാൽ ഇവിടെ ബോട്ടിൻ്റെ വേവ് പ്രോ 47ൻ്റെ വെയിറ്റ് കൃത്യമായി പറഞ്ഞാൽ 45 ഗ്രാമാണ്. അപ്പോൾ 45 ഗ്രാമും ഈ ഒരു 19.5 ഗ്രാമും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ വെയിറ്റ് വളരെ കുറവ് Amazfitൻ്റെ GTS 2 mini എന്ന സ്മാർട്ട് വാച്ചിനാണെന്ന് അറിയാൻ സാധിക്കും. അപ്പോൾ ലൈറ്റ് വെയിറ്റ് എന്നുള്ളതിൻ്റെ ഒരു നേട്ടമെന്ന് പറയുന്നത് നമ്മൾ ഈ കയ്യിൽ എപ്പോഴും കെട്ടിക്കൊണ്ട് നടക്കുന്ന ഒരു കാര്യമാണ് ഈ സ്മാർട്ട് വാച്ച് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ കയ്യിൽ കെട്ടിയിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇറിറ്റേഷൻ തോന്നുകയില്ല, നമുക്ക് ആ ഒരു വെയിറ്റ് ഫീൽ ചെയ്യുന്നില്ല, കയ്യിൽ അങ്ങനെ ഒരു വാച്ച് കെട്ടിയിട്ടുണ്ടെന്ന് പോലും അറിയത്തില്ല. അപ്പോൾ അത്രയും ഒരു കംഫർട്ട് ഈ ഒരു ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് Amazfit GTS 2 mini നൽകുന്നുണ്ട്. ഇതൊന്നുമല്ല Amazfit GTS 2 mini എന്ന സ്മാർട്ട് വാച്ചിൻ്റെ പ്രത്യേകത. ഇതിനകത്ത് ബിൽറ്റ് ഇൻ അലക്സ സപ്പോർട്ട് ഉണ്ട്. ഈ ഒരു സ്മാർട്ട് വാച്ചിൻ്റെ ഹോം സ്ക്രീനിൽ വന്നിട്ട് നമ്മൾ ഇടത്തുനിന്ന് വലത്തോട്ട് ഇത്തരത്തിൽ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അലക്സ കണക്റ്റ് ആവുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു സ്മാർട്ട് വാച്ചിനകത്ത് ബിൽറ്റ് ഇൻ അലക്സ സപ്പോർട്ട് ഉണ്ട്. അതിവിടെ ബോട്ടിൻ്റെ വേവ് പ്രോ 47 എന്ന് പറയുന്ന മോഡൽ ഇല്ല. അപ്പോൾ Amazfit GTS 2 മിനിയിൽ അലക്സ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെയുള്ള നേട്ടം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ അലക്സ ഓപ്പൺ ചെയ്തുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചോദിച്ച് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന്
ഹു ഈസ് ദ പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ? കണ്ടില്ലേ, ദ കറണ്ട് പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ ഈസ് നരേന്ദ്രമോദി എന്ന് കാണിക്കുന്നു. ഹു ഈസ് ദ ചീഫ് മിനിസ്റ്റർ ഓഫ് കേരള? കണ്ടില്ലേ, ദ ചീഫ് മിനിസ്റ്റർ ഓഫ് കേരള ഈസ് പിണറായി വിജയൻ എന്ന് കാണിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് അറിയേണ്ടുന്ന എന്ത് കാര്യങ്ങളും ഇത്തരത്തിൽ ഈ ഒരു വാച്ചിനോട് അലക്സ വഴി ചോദിച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോഴത്തെ നിലവിലെ വെതറോ അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളും ഇൻ്റർനെറ്റിൽ നിന്ന് അറിയാൻ പറ്റുന്ന എന്ത് കാര്യങ്ങളും നമുക്ക് ഇത്തരത്തിൽ ഈ ഒരു വാച്ചിനോട് ചോദിച്ച് അറിയാൻ സാധിക്കും. മാത്രമല്ല നമ്മുടെ വീടുകളിലൊക്കെ സ്മാർട്ട് ബൾബുകൾ, സ്മാർട്ട് ഡിവൈസുകളൊക്കെ ഉണ്ടെങ്കിൽ അവയെ കൺട്രോൾ ചെയ്യാനും ഈ ഒരു വാച്ച് ഉപയോഗിച്ചുകൊണ്ട് സാധിക്കും. ഇപ്പോൾ അലക്സ ടേൺ ഓൺ ബാക്ക് ലൈറ്റ് എന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇത്തരത്തിൽ സ്മാർട്ട് ബൾബുകളൊക്കെ ഉണ്ടെങ്കിൽ അവ കൺട്രോൾ ചെയ്യാനും ഒക്കെ ഈ ഒരു വാച്ച് ഉപയോഗിച്ചുകൊണ്ട് സാധിക്കും. അത് ഈ ബോട്ടിൻ്റെ വേവ് പ്രോ 47 എന്ന് പറയുന്ന ഈ ഒരു മോഡൽ ഇല്ല. അപ്പോൾ ആ ഒരു ഫീച്ചർ മാത്രം മതി ഇല്ലേ Amazfit GTS 2 mini എന്ന സ്മാർട്ട് വാച്ചിനെ ബോട്ട് വേവ് പ്രോ 47 എന്ന വാച്ചിൽ നിന്ന് ഒരു പടി മുന്നിൽ നിർത്താൻ ഈ ഒരു അലക്സ സപ്പോർട്ട് മാത്രം മതി. ബാറ്ററി ലൈഫാണ് എപ്പോഴും സ്മാർട്ട് വാച്ച് ഉപഭോക്താക്കളുടെ ഒരു വലിയ പ്രശ്നം. ഇപ്പം നമ്മൾ കയ്യിൽ ഇത്തരത്തിൽ സ്മാർട്ട് വാച്ച് കിട്ടിക്കൊണ്ട് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ സാധാരണ സ്മാർട്ട് വാച്ചുകൾ ഈ പറഞ്ഞ പോലെ വളരെ കുറച്ച് ദിവസത്തെ ഒരു ബാറ്ററി ലൈഫേ നൽകാറുള്ളൂ. അപ്പോൾ അതിൻ്റെ ചാർജർ കൂടി കൊണ്ടുപോകണം. എന്നാൽ ഇവിടെ Amazfitൻ്റെ GTS 2 മിനിക്ക് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ 14 ദിവസത്തെ ബാറ്ററി ലൈഫ് ലഭിക്കും. അതായത് നമ്മൾ ഫുൾ ചാർജിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ 2 ആഴ്ച സമയത്തേക്ക് പിന്നെ നമ്മൾ ചാർജ് ചെയ്യേണ്ടി വരുന്നില്ല. എന്നാൽ ഇവിടെ ബോട്ടിൻ്റെ വേവ് പ്രോ 47 വെറും 7 ദിവസത്തെ ബാറ്ററി ലൈഫ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഇരട്ടി ബാറ്ററി ലൈഫ് അതും ഈ Amazfit GTS 2 mini എന്ന സ്മാർട്ട് വാച്ചിനെ ബോട്ട് വേവ് പ്രോ 47 നിന്നും വേറിട്ട് നിർത്തുന്നു. Amazfit GTS 2 മിനിയുടെ ഈ ഒരു രണ്ടാം വരവിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു പുതിയ കളർ വേരിയൻറ്റ് ബ്രീസ് ബ്ലൂ എന്ന കളർ വേരിയൻറ്റുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഈ കളർ ഒരു അട്രാക്റ്റീവ് കളറാണ്. സാധാരണ സ്മാർട്ട് വാച്ചുകളിലൊന്നും അധികം കാണാത്ത ഒരു കളർ വേരിയൻ്റാണ്. ഇതിൻ്റെ ഈ ഒരു സ്ട്രാപ്പിലും അതുപോലെ ഇതിൻ്റെ ബാക്ക് സൈഡിലും എല്ലാം ഈ സെയിം കളർ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു കളർ മറ്റ് സ്മാർട്ട് വാച്ചുകളിൽ നിന്ന് Amazfit GTS 2 മിനിയെ വേറിട്ട് നിർത്തുന്നു. മനോഹരമായിട്ടുള്ള ഒരു ലുക്ക് ഈ ഒരു സ്മാർട്ട് വാച്ചിന് നൽകുന്നുണ്ട്. ഒരു സ്റ്റൈലിഷ് ലുക്കാണ് നമ്മളിത് കയ്യിലൊക്കെ കെട്ടിക്കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു സ്മാർട്ട് വാച്ച് സമ്മാനിക്കുന്നത്. അതുപോലെ ഏകദേശം 80ലധികം വ്യത്യസ്തങ്ങളായിട്ടുള്ള വർക്കൗട്ട് മോഡുകളാണ് Amazfit GTS 2 mini എന്ന ഈ ഒരു സ്മാർട്ട് വാച്ചിനകത്ത് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇത്തരം വർക്കൗട്ടുകളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ ഈ ഒരു സ്മാർട്ട് വാച്ച് കെട്ടിയിട്ടുണ്ടെങ്കിൽ അത്തരം എക്സസൈസുകളെ നമുക്ക് കൃത്യമായി ട്രാക്ക് ചെയ്യാൻ ഈ ഒരു സ്മാർട്ട് വാച്ച് സഹായിക്കും. Amazfit GTS 2 മിനിയുടെ ഒരു മെയിൻ ഇൻ്റർഫേസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വാച്ചിൻ്റെ വാച്ച് ഫേസുകൾ ഇത്തരത്തിൽ മാറ്റാൻ സാധിക്കും. ഇതിനകത്തുള്ള എല്ലാ വാച്ച് ഫേസുകളും മനോഹരമാണ്. എസ്പെഷ്യലി ഈ ഒരു AMOLED ഡിസ്പ്ലേ കൂടി വരുന്നതുകൊണ്ട് തന്നെ വളരെ മികച്ച ഒരു ഡിസ്പ്ലേ അനുഭവം നമുക്ക് ഈ ഒരു വാച്ച് സമ്മാനിക്കുന്നുണ്ട്. ഈ വാച്ചിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ഇത്തരത്തിൽ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വാച്ചിൻ്റെ പ്രധാനപ്പെട്ട ടോഗിളുകൾ നമുക്കിവിടെ കാണാം. ബ്രൈറ്റ്നസ് കൂട്ടാനും അലാം സെറ്റ് ചെയ്യാനും മറ്റ് സെറ്റിംഗ്സിലേക്ക് പോകാനുള്ള ഓപ്ഷനൊക്കെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. താഴെ നിന്ന് മുകളിലേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വാച്ചിലേക്ക് വരുന്ന നോട്ടിഫിക്കേഷനുകൾ കാണാം. വലത്തോട്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആക്ടിവിറ്റിയുടെ ഒരു പ്രധാന സമ്മറി നമുക്കിവിടെ കാണാം. വീണ്ടും സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹാർട്ട് റേറ്റ് മോണിറ്റർ, അടുത്തത് SpO2, അടുത്തത് നമ്മുടെ സ്ട്രെസ് മോണിറ്ററിംഗ്, അടുത്തത് PAI ഇൻഡെക്സ് ആണ്. എന്താണ് ഈ ഒരു PAI ഇൻഡെക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അന്നത്തെ ആക്ടിവിറ്റി പ്രകാരം ഈ ഒരു വാച്ച് നമ്മുടെ ഒരു ഹെൽത്ത് ഇൻഡെക്സ് കാണിക്കുന്നുണ്ട്. അതാണ് ഈ ഒരു PAI ഇൻഡെക്സ്. വീണ്ടും സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വെതർ ഇൻഫോർമേഷൻ നമുക്ക് കാണിക്കും. കണ്ടില്ല, ഇവിടെ കൃത്യമായിട്ട് ഇന്നത്തെ ആ ഒരു വെതർ, ഈവൻ മഴയ്ക്കുള്ള സാധ്യത ഉണ്ടെന്ന് പോലും ഈ ഒരു ഗ്രാഫിക്സിലൂടെ നമുക്കിവിടെ കാണാം. വീണ്ടും സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അലാം സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് നൽകുന്നത്. പിന്നീട് നമ്മുടെ ഫോണിലെ മ്യൂസിക് കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ. വീണ്ടും സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അലക്സ ഓപ്ഷനിലേക്ക് എത്തുന്നു. വീണ്ടും സ്വൈപ്പ് ചെയ്താൽ പ്രധാന ഹോം സ്ക്രീനിലേക്ക് എത്തും. ഈ വലതു ഭാഗത്ത് കാണുന്ന ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം ഈ ഒരു വാച്ചിൽ നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഓപ്ഷനുകൾ നമുക്ക് ഇതുപോലെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. Amazfit GTS 2 mini നേരത്തെ തന്നെ വിൽപ്പനയ്ക്ക് എത്തിയപ്പോൾ ഒരു മികച്ച വിജയം കൈവരിച്ച ഒരു സ്മാർട്ട് വാച്ച് ആയിരുന്നു. എന്നാൽ ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇത് റീഡിസൈൻ ചെയ്തുകൊണ്ട് ഈ പറഞ്ഞ ഒരു പുതിയ കളർ വേരിയൻറ്റിൽ വരുമ്പോൾ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. വീണ്ടും 1000 രൂപ ഈ ഒരു സ്മാർട്ട് വാച്ചിന് കുറഞ്ഞിട്ടുണ്ട്. നിലവിൽ 5999 രൂപയ്ക്കാണ് Amazfit GTS 2 mini എന്ന ഈ ഒരു വാച്ചിൻ്റെ പുതിയ കളർ വേരിയൻറ്റ് വിത്ത് റീഡിസൈൻ സ്മാർട്ട് വാച്ച് വിൽക്കുന്നത്. മാത്രമല്ല ഇന്ന് ഏപ്രിൽ 11 ഈ ഒരു സ്മാർട്ട് വാച്ച് വാങ്ങുന്നവർക്ക് വീണ്ടും 1000 രൂപയുടെ കുറവ് കൂടി ലഭിക്കുന്നുണ്ട്. 4999 രൂപയ്ക്ക് ഇന്നൊരു ദിവസത്തേക്ക് ഈ ഒരു സ്മാർട്ട് വാച്ച് വാങ്ങാനുള്ള ഒരു ഓഫറും ഈ ഒരു Amazfit ഇപ്പോൾ നൽകുന്നുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ ആമസോൺ വഴി ഈ ഒരു സ്മാർട്ട് വാച്ച് വാങ്ങുന്നവർക്ക് വീണ്ടും 1000 രൂപ കുറച്ച് 4999 രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. അപ്പോൾ ആ ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഇന്നത്തേക്ക് മാത്രമുള്ള ഒരു പ്രൈസിംഗ് ആണ്. അപ്പോൾ ഈ ഒരു സ്മാർട്ട് വാച്ച് 4999 രൂപയ്ക്ക് ഇന്ന് തന്നെ വാങ്ങാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വാങ്ങാം. അപ്പോൾ Amazfit GTS 2 mini ഈ ഒരു വാച്ചിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്താം. അപ്പം നമ്മൾ
ഈ ഒരു വാച്ചിൻ്റെ പ്രത്യേകതകൾ കൂടുതലായിട്ട് നമ്മൾ അധികം പറഞ്ഞില്ല. ഇതിനകത്ത് കമ്പാരിസണിൽ ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട ആ ഒരു വ്യത്യാസങ്ങളാണ് നമ്മൾ ഇന്ന് പ്രധാനമായിട്ട് ഈ ഒരു വീഡിയോയിൽ ഹൈലൈറ്റ് ചെയ്തത്. ഈ രണ്ട് വാച്ചുകളും കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് എന്ത് തന്നെയായാലും ഈ ഒരു Amazfit GTS 2 മിനി തന്നെയാണ് ബെറ്റർ എന്ന് തോന്നുന്നു. അപ്പോൾ ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു പ്രോഡക്റ്റിൻ്റെ വിശേഷമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ സ്റ്റേ സേഫ്, ബൈ.